നമ്മൾ അവിടെ നിന്ന് തൊട്ടേ കാണുന്നതാണ് കേട്ടോ ഈ ഒരു മല. പിന്നെ അതുപോലെ തന്നെ ഈ മല അടിവാരത്തിലാണ് നമ്മുടെ ചിങ്ങഞ്ചിറ എന്ന് പറയുന്ന സ്ഥലം. ചിങ്ങഞ്ചിറ കറുപ്പസ്വാമി കോവിൽ. നമുക്ക് ബാക്കിയുള്ളതൊക്കെ നമുക്ക് പിന്നീട് കാണാം കേട്ടോ. എന്തായാലും നല്ല ഭംഗിയുണ്ടല്ലേ കാണാം. നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നോക്കിക്കോളൂ. അപ്പം ഇനി നമുക്ക് അങ്ങോട്ട് പോവാം അല്ലേ? കമാ. ബാക്ക് ടു മൈ ചാനൽ. ഞാൻ കനകാനാരായണൻ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും നമ്മുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ എവിടെയാണെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട് എന്ന സ്ഥലത്ത് ചിങ്ങഞ്ചിറ കറുപ്പസ്വാമി കോവിലിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങൾക്ക് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ഇവിടെ കുറേ ആചാരങ്ങളും അതുപോലെ തന്നെ ഇവിടെ കുറേ ഐതിഹ്യങ്ങളും ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കത് എന്തൊക്കെയാണെന്നുള്ളതും ഒക്കെ നമുക്ക് കണ്ടറിയാം. ഹലോ ഗായ്സ്, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ തൊഴുതിട്ട് വരാം, പ്രാർത്ഥിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ശബരിമല ശ്രീ അയ്യപ്പൻ്റെ സഹായത്തിനായി ഭൂമിയിലെത്തിയ ശിവഭൂതമാണ് കറുപ്പസ്വാമി എന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹം ശബരിമല അയ്യപ്പൻ്റെ സർവ്വസൈനാധിപനായിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. അയ്യപ്പനോടൊപ്പം എത്തിയ ശിവപാർവതിമാരിൽ പാർവതിക്ക് ദാഹം വന്നപ്പോൾ ശിവൻ ഇവിടെ ഒരു കുളം കുഴിച്ചു, അതായത് ചിറയുണ്ടാക്കി. സിംഹമായിട്ടാണ് ശിവൻ ഇവിടെ വന്നത്. സിംഹത്തിൻ്റെ കൈകൊണ്ട് ചിറയുണ്ടാക്കി എന്നാണ് പറയപ്പെടുന്നത്. ആ ചിറയാണ് പിന്നീട് സിംഹച്ചിറ എന്ന് അറിയപ്പെടുന്നത്. സിംഹച്ചിറ പിന്നീട് ലോപിച്ച് പിന്നീട് ചിങ്ങം ചിറയായി മാറിയത്. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ചരിത്രം പോകുന്നത്. എന്ത് ഭംഗിയല്ലേ ഇവിടെ കാണാനൊക്കെ ആയിട്ട്. മാത്രമല്ല ഇവിടെ വീടുകളും അതുപോലെ തന്നെ വീടിൻ്റെ രൂപം, തൊട്ടിൽ, കല്യാണം കഴിയാത്തവർക്ക് താലിമാല, ഇതൊക്കെ ഇവിടെ കൊണ്ട് കെട്ടി വെക്കുന്നുണ്ട് ഈ ആൽമരത്തിൽ കേട്ടോ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെയൊക്കെ വിശ്വാസം, അതായത് കല്യാണം കഴിയും, അല്ലെങ്കിൽ വീടില്ലാത്തവർക്ക് വീട് കിട്ടും. അങ്ങനെയൊക്കെയാണ്. ഒരുപാട് വഴിപാടുകൾ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ വന്ന് കെട്ടിയിട്ടിട്ട് പോകുന്നതാണ്. അതുപോലെ ഇവർക്കൊക്കെ നടക്കാറുണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ വിശ്വാസം. അപ്പം നമ്മളിപ്പോൾ ഒരു വലിയ ആൽമരങ്ങളൊക്കെയാണ് കേട്ടോ അവിടുത്തെ ഒരു എന്താ പറയുക അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത് ഭയങ്കര ഒരു സ്പെഷ്യലാണ്. എന്തായാലും കാണാനൊക്കെ ഒരുപാട് ഉള്ള ഒരു സ്ഥലമാണ് നമ്മുടെ ചിങ്ങഞ്ചിറ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ആരെങ്കിലും വരാത്തവരുണ്ടെന്നുണ്ടെങ്കിലൊക്കെ വരിക കേട്ടോ. പാലക്കാട് ജില്ലയിൽ തന്നെ ഒരുപാട് പേര് ഇവിടെ ഒന്നും കണ്ടിട്ടില്ല. നല്ല ഭംഗിയാണ്, കാണാനൊക്കെ നല്ല ഭംഗിയാണ്. മാത്രമല്ല ഈ അമ്പലത്തിന് ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ആദ്യം തന്നെ മെയിനായിട്ട് പറയുന്നത് ഈ ഇവിടെ ഇരിക്കുന്ന പ്രതിഷ്ഠ ഒരു ആലിൻ്റെ, അതായത് അരയാലിൻ്റെ വലിയ ആൽമരങ്ങളാണ് ഇവിടെ. അപ്പോൾ അതിൻ്റെ അകത്താണ് അരയാലുകൊണ്ട് ആവരണം ചെയ്തിട്ടാണ് ഇവിടുത്തെ പ്രതിഷ്ഠ ഇരിക്കുന്നത് തന്നെ. അതുതന്നെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ഈ ഫുൾ ടൈം ആളുകളുണ്ടാവും, എപ്പോഴും ആളുകൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും. ഇവിടുത്തെ പിന്നൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ വഴിപാട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കനൊക്കെ ഇല്ലേ, കോഴി കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇവിടെ തന്നെ അവർ ഫുഡ് വെച്ച് ആളുകൾ വന്ന് ഇവിടെ തന്നെ ഫുഡ് വെച്ച് കഴിക്കാം. അങ്ങനെയൊക്കെ ഇവിടെ കുറേ ഇവിടുത്തെ കാര്യങ്ങൾ അങ്ങനെയാണ്. ഇവിടുത്തെ ഒരു ചടങ്ങൊക്കെ അങ്ങനെയാണ്. പിന്നെ അതുപോലെ തന്നെ മെയിനായിട്ടുള്ള വഴിപാട് പച്ച ഇടുന്നതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ച ഇടാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുക എന്താണ് ഈ പച്ച എന്ന് തോന്നുന്നുണ്ടാവും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പച്ചരിയും പിന്നെ എന്താണ് അങ്ങനെ മധുരമൊക്കെ ഇട്ട് അങ്ങനെ എന്തോ ഒരു സംഭവമാണ് കേട്ടോ. പച്ച ഇടാന്ന് പറയുന്നത് ഇവിടെ ഒരു കുളമുണ്ട്, അവിടെ കൊണ്ട് വെക്കുകയാണ് ചെയ്യുന്നത് ആദ്യമൊക്കെ. ഇപ്പോൾ ഇവിടെ കുറേയൊക്കെ മാറി എന്ന് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആളുകളും എന്താ പറയുക കുറേ വഴിപാടുകൾ ചെയ്യുന്നതിൽ കൂട്ടത്തിൽ മെയിനായിട്ടുള്ളതാണ് കുട്ടികളൊന്നും ഇല്ലാത്തവർ, കുറേ വർഷമായി കല്യാണം കഴിഞ്ഞ് കുറേ വർഷങ്ങളായിട്ടും മക്കളില്ലാത്ത ആളുകൾ, സന്താന ഭാഗ്യമില്ലാത്ത ആളുകൾ എന്ന് പറയുന്ന കുറേ പേരുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് തൊട്ടിൽ കെട്ടിയിട്ട് കഴിഞ്ഞാൽ പിന്നെ മക്കളുണ്ടാവുമെന്നൊക്കെയാണ് പറയുന്നത്. ഉദാഹരണം എൻ്റെ ഏട്ടൻ അങ്ങനെ ഉണ്ടായതാണ് കേട്ടോ. ഒരു ബെസ്റ്റ് ഉദാഹരണമാണ് പറയുന്നത്. എൻ്റെ അച്ഛനും അമ്മയ്ക്കും കല്യാണം കഴിഞ്ഞ് 12 വർഷം കഴിഞ്ഞിട്ടും മക്കളില്ലാതെ എൻ്റെ ഏട്ടൻ ഉണ്ടായത് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് തൊട്ടിൽ കെട്ടിയിട്ടെന്ന് അവരൊരു വിശ്വാസം അങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ ഇപ്പോഴും എൻ്റെ ഏട്ടൻ ഇവിടെ വന്ന് വഴിപാട് കഴിക്കാറുണ്ട് അതിൻ്റെ പേരിൽ കേട്ടോ. അപ്പോൾ അതൊരു ഉദാഹരണമാണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ദൈവവിശ്വാസങ്ങളുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വന്ന് അങ്ങനെ ചെയ്തിട്ട് പോകാവുന്നതാണ് കേട്ടോ.
പിന്നെ അതുപോലെ നല്ല രസമാണ് കാണാൻ തന്നെ, അടിപൊളിയാണ്. ഭയങ്കരമായിട്ട് കുറേ ആലും അരയാലും അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ഇവിടെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വരാം, നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ കറുപ്പസ്വാമി കോവിൽ. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, അരയാല് കൊണ്ട് ആവരണം ചെയ്തിരിക്കുകയാണ് കേട്ടോ നമ്മുടെ പ്രതിഷ്ഠ. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ഞാൻ ഒരുപാട് അങ്ങോട്ട് സൂം ചെയ്ത് എടുക്കുന്നില്ല, ദൈവമല്ലേ, അതുകൊണ്ട് ഞാൻ അങ്ങനെ എടുക്കുന്നില്ല. ഇവിടെ നിന്ന് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റുന്നതാണ് അരയാല് കൊണ്ട് ആവരണം ചെയ്തിട്ടുള്ളൊരു പ്രതിഷ്ഠയാണ് കേട്ടോ. മാത്രമല്ല ഇവിടെ കുറേ തൊട്ടിലുകളും ഒരുപാട് കല്യാണം നടക്കാത്ത ആളുകൾ, മക്കളില്ലാത്തവർ, അങ്ങനെയുള്ള ഒരുപാട് ആളുകളും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോകുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും അതുപോലെ തന്നെ നടക്കുന്നുണ്ടെന്നാണ്. ഇഷ്ടംപോലെ ആളുകളാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇവിടെ കൊറോണ സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ. എല്ലാവരും വന്നിട്ടുണ്ട്. എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ട് തന്നെയാണ് ഇവിടെ വന്നിട്ട് ഓരോ കാര്യങ്ങളും ചെയ്തിട്ട് പോകുന്നത്. ഇവിടുത്തെ പ്രധാന ആകർഷണം എന്ന് പറയുന്നത് ഇവിടുത്തെ ആൽമരങ്ങൾ തന്നെയാണ് കേട്ടോ. അതിങ്ങനെ കൊട പോലെയാണ് നിൽക്കുന്നത്. ഒരു വലിയ കൊട പോലെ നിൽക്കുന്നതാണ് ഇവിടുത്തെ ആൽമരങ്ങൾ. അതുപോലെ തന്നെ ഒരു മഴ പെയ്താൽ പോലും താഴത്തേക്ക് പതിയില്ല, അത്രമാത്രം പരന്ന് നിൽക്കുകയാണ് കേട്ടോ ഇവിടുത്തെ മരങ്ങൾ. അപ്പോൾ നമ്മൾ ഇവിടുത്തെ സ്ഥലമൊക്കെ കണ്ടല്ലോ. ഇവിടെ ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. സിനിമകളും അതുപോലെ തന്നെ ആൽബങ്ങളും എല്ലാം ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കാണുന്നത് എന്താണെന്നറിയോ, ഇവിടെ എല്ലാ ആളുകളും വന്നിട്ട് ഭക്ഷണം പാകം ചെയ്ത് അവിടുത്തെ ഒരു പൂജ പോലെയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് അവിടെ ഫുഡ് ഇവർ കഴിക്കാറുണ്ട്. അവരെന്നെ അരിയും സാധനങ്ങളും ഒക്കെ കൊണ്ടുവന്ന്, ചിക്കനും ഇതൊക്കെ മേടിച്ച് കൊണ്ടുവന്ന്, വെള്ള സൗകര്യമൊക്കെ അവിടെ തന്നെ ഉണ്ട് കേട്ടോ. അടുപ്പൊക്കെ കണ്ടോ, അടുപ്പൊക്കെ അവിടെ തന്നെ അവർ അടുപ്പൊക്കെ കൂട്ടി വിറകൊക്കെ കൊണ്ടുവന്ന്, ചില ആളുകൾ ഗ്യാസ് കൊണ്ടുവരും. ഇതൊക്കെ ചെയ്തിട്ട് അവിടെ തന്നെ ഭക്ഷണം പാകം ചെയ്ത് കഴിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഈ തണലത്ത് തന്നെ ഇരുന്ന് അവരവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ് ചെയ്യുക. അതിന് മുൻപ് കോഴി അറുത്ത എന്തോ ഒരു പൂജയൊക്കെ ഉണ്ട് കേട്ടോ. ആ പൂജയൊക്കെ അവിടെ ചെയ്യുന്നതാണ്. ഇതുപോലെ കണ്ടോ, കുട്ടികളൊക്കെ ഇഷ്ടംപോലെ കുട്ടികളും ആളുകളൊക്കെ വന്ന് എല്ലാവരും ഹാപ്പി ആയിട്ട്. ഇവിടെ അങ്ങനെ ആരും ഒന്നും പറയാം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. എത്ര നേരം വേണമെങ്കിലും ഇരിക്കാം, അങ്ങനെയൊന്നുമില്ല. തണലത്ത് ഇരുന്ന് അതേ ആൽമരത്തിൻ്റെ തണൽ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് കുറേ നേരം ഇവിടെ ഇരുന്ന് സമാധാനത്തോടു കൂടിയിട്ടാണ് പോവുക. ഇങ്ങനെ ഇവിടെ വന്ന് ചെയ്യുന്നത്, ഇങ്ങനെ പൂജ ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് ഇവിടെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് എന്തെങ്കിലും സാധിച്ചിട്ടുണ്ടാവാം. കാരണം അവിടെ വന്ന് പ്രാർത്ഥിച്ച്, നമ്മളിപ്പോൾ കല്യാണം കഴിഞ്ഞെങ്കിൽ കല്യാണം കഴിയാൻ വേണ്ടിയിട്ടും വീട് കിട്ടാൻ വേണ്ടിയിട്ടും ശത്രുദോഷം അങ്ങനെ പല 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 വഴിപാടുകളും അവർ നേർന്നിട്ടുണ്ടാവും. ഇവിടെ വന്ന് ഞങ്ങൾ ഇങ്ങനെ ചെയ്യാം, ഇതൊക്കെ നടന്നു കഴിഞ്ഞാൽ എനിക്കിപ്പോൾ ഒരു വീട് വെച്ച് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഇവിടെ വന്നിട്ട് ഇന്ന വഴിപാട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഒരു വഴിപാട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ടാവും. അതുപോലെ അവർക്ക് നടന്നു കഴിഞ്ഞിട്ടാണ് അവരിവിടെ വന്നിട്ട് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അതും കൂടി ഉണ്ട്. അതാണ് അവർ ഇത്രയും ആളുകളൊക്കെ വന്ന് ഞങ്ങൾ കുടുംബത്തോടു കൂടി വന്നിട്ട് നമ്മൾ ഇതുപോലെ ചെയ്യാം എന്ന് പറഞ്ഞ് ചെയ്യുന്നതാണ്. ഇവിടുത്തെ മരത്തിൻ്റെ ഓരോ ഭാഗങ്ങൾ, അടിഭാഗങ്ങൾ നോക്കിയേ, ശരിക്കും അടിയിൽ തന്നെ, അതായത് വേരിൻ്റെ ഭാഗത്ത് തന്നെ ഇങ്ങനെ വള്ളി പോലെയാണ് ഈ ആല് പോയിട്ടുള്ളത് അല്ലേ. പിന്നെ നമുക്ക് പറയാനുള്ളത്, ഇവിടുത്തെ ഈ അമ്പലത്തിൻ്റെ പേര് പ്രകൃതി ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. പ്രകൃതി ക്ഷേത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രകൃതിയോട് കൂടി ചേർന്നിട്ടുള്ളൊരു അമ്പലമാണ്. കാരണം പണിതതോ അങ്ങനെ ഉണ്ടായതോ അതൊന്നും അല്ല സംഭവം. അതുകൊണ്ട് തന്നെ പ്രകൃതി ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. ഇവിടുത്തെ ഞാൻ എവിടെയും കേട്ടിട്ടില്ലാത്തൊരു പ്രത്യേക വഴിപാടാണ് പച്ചയിടുന്ന ഒരു വഴിപാട്. പച്ചയിടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ചോദിച്ചറിഞ്ഞതാണ് കേട്ടോ. എന്താണെന്ന് ശരിക്കും ഞാൻ നേരത്തെ എനിക്ക് കറക്റ്റ് പറയാൻ പറ്റിയില്ല, അപ്പോൾ ഞാനിപ്പോൾ ചോദിച്ചറിഞ്ഞതാണ്. അപ്പോൾ ഇവിടുത്തെ പച്ചയിടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലയിൽ കുറച്ച് പച്ചരി എടുത്ത് കുറച്ച് ശർക്കര ഇട്ട് കൂട്ടി കുഴച്ചിട്ട് മധുര രൂപത്തിലാക്കിയിട്ട് വഴിപാട് വെച്ച് കൊടുക്കുക. പച്ച ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെയൊക്കെ ഇവിടെ കുളം ഉണ്ടായിരുന്നു, വലിയ കുളമായിരുന്നു. ഇപ്പോൾ അത് ചെറിയൊരു കുളമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കുളത്തിലായിരുന്നു പച്ച ഇടുന്നത്. പക്ഷേ ഇപ്പോൾ കണ്ടുവരുന്നത് ആ അമ്പലത്തിൻ്റെ സൈഡായിട്ട് തന്നെ ഈ വഴിപാട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ അകത്ത് നാഗത്തിൻ്റെ രൂപങ്ങളൊക്കെ ഉണ്ട്, അവിടെയാണ് ഇപ്പോൾ വെച്ച് കൊടുക്കുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ ഒരു കുളം ഉണ്ടായിരുന്നു. ആ കുളത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് അറിയുമോ, നിറച്ചും പാമ്പാണ്, അതിൽ ആരും കുളിക്കാറില്ല. ഈ കാണുന്നതാണ് കേട്ടോ ഇവിടുത്തെ കുളം. വലിയ കുളമായിരുന്നു, ഇപ്പം അതൊക്കെ മണ്ണിട്ട് തൂർത്ത് കളഞ്ഞിരിക്കുന്നു. അത്രയ്ക്കൊന്നുമില്ല, ഇപ്പോൾ ചെറുതായിട്ടുള്ളൂ കേട്ടോ. ഹലോ.
അപ്പോൾ നമ്മളിവിടുന്ന് പോവാണ് കേട്ടോ. എല്ലാം കഴിഞ്ഞ് കുറേ നേരം നമ്മൾ വന്നിട്ട് എല്ലാവരുടെയും കണ്ടു. അപ്പോൾ നിങ്ങൾക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ ഞാൻ പറഞ്ഞു തന്നു. ഇനി നമുക്ക് ഇവിടുന്ന് പോവാം. ഇനി നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് കാണുന്നവരെ ടാറ്റാ ബൈ സീ യു ടേക്ക് കെയർ.